എല്ലാവർക്കും നമസ്കാരം. വെനീസ് പാലസ് ഐഡിയാസിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. അപ്പം ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് വളരെ പ്രയോജനകരമായിട്ടുള്ളൊരു വീഡിയോ ആണ്. ഇഷ്ടപ്പെട്ടാൽ നിങ്ങളെല്ലാവരും ലൈക്ക് ചെയ്യുക. അതുപോലെ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് ഈ വീഡിയോ കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഞാൻ കണ്ടൻറ്റിലേക്ക് വരട്ടെ. അതായത് ഞാൻ പറയാൻ ഉദ്ദേശിച്ചത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ കപ്പളങ്ങ ഉണ്ടല്ലോ, കപ്പളങ്ങ എന്നൊക്കെയാണ് ഞങ്ങളുടെ ഇവിടെ പറയുന്നത്. ഞാൻ ഈ കോട്ടയം ഏരിയയിലാണ്. കപ്പളങ്ങ എന്ന് പറയും, ചിലർ പപ്പായ എന്ന് പറയും. അപ്പോൾ ഇംഗ്ലീഷിൽ എന്തായാലും പപ്പായ എന്നാണ്. അപ്പോൾ കൂടുതലും പേര് പപ്പായ എന്ന പേരിലാണ് കേട്ടപ്പെട്ടിരിക്കുന്നത്. അപ്പോൾ ഈ പപ്പായയുടെ ഇല നമ്മൾ മുട്ട കൂടാൻ വേണ്ടിയിട്ട് നമ്മൾ അരിഞ്ഞു കൊടുക്കാറുണ്ട് കോഴികൾക്ക്. അപ്പോൾ അത് ഏറ്റവും നല്ലൊരു സംഭവം. അതുപോലെ ഫാഷൻ ഫ്രൂട്ടിൻ്റെ ഇല. അപ്പോൾ ഈ പപ്പായയുടെ ഇല പോലെ തന്നെ പപ്പായയുടെ പപ്പായ എന്ന് പറയുന്ന സംഭവം പച്ചയ്ക്ക് ഇപ്പോൾ വെറുതെ മഴക്കാലത്ത് നമ്മളെപ്പോഴും ഒന്നും പപ്പായ കറി വെക്കാറില്ല. വല്ലപ്പോഴും ആഴ്ചയിൽ ഒന്നോ അല്ലെങ്കിൽ രണ്ടൊക്കെ നമ്മൾ കറി വെച്ചാലേ പിന്നെല്ലോ സാമ്പാറിലൊക്കെ ഇടാറുള്ളൂ. അപ്പം ബാക്കി എന്തായാലും ഒരുപാട് കപ്പളങ്ങ അല്ലെങ്കിൽ പപ്പായ ഉള്ളവർ നമ്മളത് കട്ട് ചെയ്തിട്ട് നമുക്ക് വേവിച്ച് കുക്കറിലൊക്കെ ഇട്ട് 2-3 വിസിലടിച്ച് കഴിഞ്ഞാൽ പെട്ടെന്ന് 5 മിനിറ്റ് കൊണ്ട് വെന്ത് കിട്ടും. അപ്പം ഞാൻ ഇവിടെ വിറക് കത്തിക്കുന്നത് കൊണ്ട് അടുപ്പിൻ്റെ ആ സൈഡിൽ തന്നെ അല്ലെങ്കിൽ അരി വാർത്തതിന് ശേഷം നമ്മൾ ആ കലം വെച്ച് അതിനകത്ത് തന്നെ ഗ്യാസ് ലാഭിക്കാമല്ലോ പൂർണ്ണം. അത് അങ്ങനെ ഒരു ഉദ്ദേശത്തോടുകൂടി അങ്ങനെ വെച്ച് നമുക്കിപ്പോൾ കുറച്ച് പക്ഷേ അത് പെട്ടെന്ന് വെന്ത് കിട്ടും. അപ്പം ഞാൻ അരിയുന്ന രീതിയൊക്കെ ഞാൻ ഈ വീഡിയോയ്ക്കകത്ത് കാണിച്ചു തരാം. അപ്പം അങ്ങനെ നമ്മൾ തൊണ്ടൊന്നും കളയേണ്ട, തൊണ്ടൊക്കെ നല്ലതാണ്. അതുപോലെ കുരു ഉണ്ടെങ്കിൽ കുരുവും കളയേണ്ട കാര്യമില്ല. കുരു ഇവിടുത്തെ പപ്പായയ്ക്ക് കുരു ഇല്ലാത്തതാണ്. അപ്പോൾ കുരു ഉണ്ടെങ്കിലും നല്ലതാണ്. അപ്പോൾ നമ്മൾ പഴുത്ത പപ്പായൊക്കെ അരിഞ്ഞു കൊടുക്കുന്ന കാര്യങ്ങളൊക്കെ ഞാൻ നേരത്തെ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട്. പക്ഷേ പച്ച പപ്പായ ഞാൻ എങ്ങനെയാണ് കൊടുക്കുന്നതെന്ന് ചോദിക്കുകയുണ്ടായി. അപ്പോൾ അതുകൊണ്ടാണ് ഈ ഒരു വീഡിയോ ഇവിടെ കാണിക്കാം. പച്ച പപ്പായ നമ്മൾ വേവിച്ചതിന് ശേഷം നമുക്ക് കോഴിക്ക് കൊടുക്കാം. അപ്പം സാധാരണ ചെറുപ്പത്തിൽ ഇതൊക്കെ നമ്മൾ കുഞ്ഞുങ്ങളെ ശീലിപ്പിക്കുകയാണെങ്കിൽ അത് തിന്നും. ഇപ്പോൾ വലുതായി കഴിയുമ്പോഴത്തേക്ക് അത് തിന്നാറില്ല. അപ്പോൾ നമുക്കത് ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ബാക്കിയുള്ള തീറ്റയുടെ കൂടെ ഒന്നെങ്കിൽ മിക്സ് ചെയ്ത് കൊടുക്കാം. അപ്പം കുഞ്ഞുങ്ങളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ വേറൊരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ഈ വലിയ കോഴികൾക്കൊക്കെ നമ്മൾ പറയാറുണ്ട് മുട്ട കൊത്തി കൊടുക്കാറുണ്ട്, അല്ലെങ്കിൽ മറ്റു കോഴികളെ കൊത്തി ഇടാറുണ്ട്. അങ്ങനെ പല ശല്യങ്ങളും പറയുന്നവർക്ക് ഉള്ള ഒരു ടിപ്പും കൂടിയാണ് ഈ പപ്പായ ഒന്ന് വേവിച്ച് കൊടുത്തു കഴിഞ്ഞ് കഴിഞ്ഞാൽ. അതപ്പോൾ നമുക്ക് തീറ്റ ലാഭിക്കുക എന്നുള്ളത് മെയിൻ കാര്യമാണ്. അതുപോലെ തന്നെ നമുക്ക് ഈ കൊത്തൽ അതുപോലെ തന്നെ അപ്പോൾ അവർക്ക് എപ്പോഴും തീറ്റയുടെ ഒരു കുറവ് മൂലമാണ് ഇങ്ങനെ ഈ കൊത്തുന്നത് ശീലം, അല്ലെങ്കിൽ മുട്ട കൊത്തി കുടിക്കുന്നത്. അവർ നോക്കുമ്പോഴത്തേക്കും തീറ്റ ഇല്ല. അപ്പം എന്തെങ്കിലും അവർക്ക് കൊത്തിക്കൊണ്ടിരിക്കുക. അവരുടെ ഒരു വിനോദം എന്ന് പറയുന്നത് എപ്പോഴും കൊത്തി നിൽക്കുക എന്നുള്ളത്. അപ്പോൾ അത് നമുക്ക് ഈ പപ്പായ കൊടുക്കുന്നത് മൂലം നമുക്കത് ഒഴിവാക്കിയെടുക്കാവുന്നതാണ്. അപ്പോൾ ഇത് കൊടുക്കുമ്പോഴത്തേക്കും അത് കൊത്തി നിന്നോളും, അത് തിന്നോളും. അതുപോലെ തന്നെ പഴുത്ത പപ്പായ ഉണ്ടെങ്കിൽ പിന്നെ ചക്ക, ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ. അതുപോലെ തന്നെ തേങ്ങയൊക്കെ എനിക്ക് തോന്നുന്നത് 2-3 ദിവസം കൊണ്ടേ തിന്നത്തുള്ളൂ. നമ്മൾ കുറച്ച് കേടായ തേങ്ങയൊക്കെ ആണെങ്കിലും മുറിച്ചതിന് ശേഷം നമ്മൾ ചിരട്ടയോട് കൂടി വെച്ച് കഴിഞ്ഞാൽ അതൊന്ന് കൊത്തി തിന്നോളും. അപ്പോൾ എന്ത് സാധനം ഉണ്ടോ അതെല്ലാം നമുക്ക് കോഴികൾക്ക് കൊടുക്കാവുന്നതാണ്. കോഴികളത് കൊത്തി തിന്നോളും. അപ്പം തീറ്റ ഒരു കുറവ് കോഴികൾക്കുണ്ടാവാതിരിക്കുക. അപ്പോൾ അങ്ങനെ തീറ്റ കുറവ് വന്നു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും അത് കൊത്തുകൂടും, അല്ലെങ്കിൽ മുട്ട കൊത്തി കുടിക്കുക. അപ്പോൾ അത് ഒഴിവാക്കാൻ വേണ്ടിയിട്ട് തീറ്റ ലഭ്യമാക്കുക എന്നുള്ള കാര്യം. നമ്മൾ BB380 നമ്മൾ പറയുന്നത് 100 തൊട്ട് 120 ഗ്രാം തീറ്റയാണ് ഒരു ദിവസം കൊടുക്കാമെന്ന് പറയുന്നുണ്ടെങ്കിൽ നമുക്ക് അത്രയും തീറ്റ നമുക്ക് കൊടുക്കാൻ പറ്റത്തില്ല മേടിച്ച് കൊടുക്കുന്നത്. അപ്പോൾ അതിന് പകരമായിട്ട് ബാക്കിയുള്ള തീറ്റകളൊക്കെ ഈ പറഞ്ഞ പച്ചിലകൾ, പിന്നെ ഈ പറഞ്ഞ കപ്പളങ്ങ, നമുക്ക് വീട്ടിൽ വരുന്ന വേസ്റ്റുകൾ എല്ലാം നമുക്ക് കൊടുക്കാം. എല്ലാം കോഴികൾ കൊത്തി തിന്നോളും തന്നെ. ഇപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞിട്ടുണ്ട് മീനിൻ്റെ വേസ്റ്റുകളൊക്കെ, ഇതൊക്കെ നമുക്ക് കോഴികൾക്ക് കൊടുക്കാവുന്നതാണ്. അപ്പം പപ്പായ കൊടുക്കുമ്പോൾ പ്രത്യേകിച്ച് നമുക്ക് കാണാവുന്നത് കോഴികൾക്ക് തീറ്റ ലാഭിക്കുന്നതിനേക്കാളും കൂടുതൽ നമുക്ക് മുട്ടയും കൂടെ കൂടുതൽ കിട്ടുമെന്നുള്ള. അപ്പോൾ ഇങ്ങനെയുള്ള സാധനങ്ങളൊക്കെ കൊടുക്കുമ്പോൾ അതായത് അരി സാധനങ്ങളൊക്കെ കൂടുതൽ കൊടുക്കാതെ, അരിയാണെങ്കിലും ഗോതമ്പാണെങ്കിലും എല്ലാം നെയ്യ് കിട്ടുന്ന ഒരു സംഭവം. അപ്പോൾ അതെല്ലാം കുറച്ച് കൊടുത്തിട്ട് ഇങ്ങനെയുള്ള സാധനങ്ങളൊക്കെ കൂടുതലായിട്ട് കൊടുക്കുമ്പോഴത്തേക്കും മുട്ടയും കൂടുതൽ കിട്ടും. കൂടുതൽ കിട്ടുന്ന പറഞ്ഞാൽ ഒരു ദിവസം 2-3 ഇടുമെന്നല്ല കേട്ടോ, എല്ലാ ദിവസവും നമുക്ക് ഓരോ മുട്ട വെച്ച് കിട്ടുകയും ചെയ്യും. പിന്നെ ഇടയ്ക്ക് ഒരു ചെറിയൊരു ഗ്യാപ്പൊക്കെ വരും. ഗ്രാമപ്രിയ പോലുള്ള കോഴികൾക്ക് കുറച്ച് നാളത്തൊന്നും മുട്ട ഇടാതിരിക്കും. പക്ഷേ BB380 കണ്ടിന്യൂസ് ആയിട്ട് മുട്ടയിടും നമ്മൾ തീറ്റ കറക്റ്റായിട്ട് കൊടുത്തിട്ടുണ്ടെങ്കിൽ. അപ്പോൾ ഇതാണ് ഇവിടുത്തെ പപ്പായ മരം. ഇതിൻ്റെ ഇലയും കായും എല്ലാം വളരെയധികം ഗുണം ചെയ്യുന്ന ഒരു സംഭവമാണ്. മനുഷ്യർക്ക് എല്ലാവരും കഴിക്കുന്നതാണ്. പല അസുഖങ്ങൾക്ക്, ഡെങ്കിപ്പനി, അതുപോലെ തന്നെ യൂറിക് ആസിഡ് കൂടുമ്പോഴൊക്കെ ഈ പപ്പായയുടെ എല്ലാ ഭാഗങ്ങളും, അതായത് മെയിനായിട്ട് അതിൻ്റെ കപ്പളങ്ങയാണെങ്കിലും അതുപോലെ തന്നെ അതിൻ്റെ ഇലയാണെങ്കിലും ഒക്കെ വളരെയധികം ആൾക്കാർ ഉപയോഗിക്കുന്നത് കേട്ടിട്ടുണ്ട്. അപ്പം ഇത് വെറുതെ നമ്മൾ നഷ്ടപ്പെടുത്തി കളയാതെ കോഴികളുണ്ടെങ്കിൽ നമുക്കത് അരിഞ്ഞ് വേവിച്ച് നമുക്ക് കൊടുക്കാവുന്നതാണ് കോഴിക്ക്.
അപ്പോൾ അത് അരിയുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തീരെ നൈസായിട്ട് അരിയുക, അല്ലെങ്കിൽ ഒരുവിധം വലുപ്പത്തിൽ അരിഞ്ഞിട്ട് കുക്കറിലിട്ടിട്ട് 2-3 വിസിലടുപ്പിച്ച് നമുക്ക് കൊടുക്കാവുന്നതാണ്. അപ്പം ഒത്തിരി ഈ കൊത്തു കൂടുന്ന ശല്യമുണ്ട്, അല്ലെങ്കിൽ നന്നായിട്ട് തിന്നുന്ന കോഴികളൊക്കെ ആണെങ്കിൽ നമുക്കത് കട്ട് ചെയ്ത് ഒരുപാട് വേവിക്കേണ്ട കാര്യത്തില്ല. അപ്പോൾ തിന്നാൻ മടിയുള്ള കോഴികളാണെങ്കിൽ നന്നായിട്ട് വേവിച്ചതിന് ശേഷം എന്താണ് പറയുന്നത്, തീറ്റയുടെ കൂടെയൊക്കെ മിക്സ് ചെയ്തത്, കോഴിത്തീറ്റ മേടിക്കുന്ന തീറ്റയുടെ കൂടെ മിക്സ് ചെയ്തൊക്കെ നമുക്ക് കോഴിക്ക് കൊടുത്തു കഴിഞ്ഞാൽ കഴിക്കത്തുള്ളൂ. അപ്പം ആദ്യമേ എൻ്റെ കോഴി കഴിക്കുന്നില്ല എന്നോർത്ത് ആരും നിരാശപ്പെടുന്ന കാര്യത്തില്ല. സ്വാഭാവികമായിട്ടും അത് കുറച്ച് നേരം കഴിയുമ്പം 2-3 ദിവസമൊക്കെ കഴിയുമ്പോൾ തിന്നോളും. അപ്പോൾ നമ്മളത് കൊടുക്കുക. അപ്പോൾ വേവിക്കാൻ ഞാനിവിടെ പറഞ്ഞല്ലോ, നമ്മൾ ഓൾറെഡി ഞാൻ പറഞ്ഞു എങ്ങനെയാണ് വേവിക്കുന്ന രീതികളൊക്കെ. അപ്പോൾ അത് നന്നായിട്ട് വേവിക്കും. പപ്പായ വേവിച്ച വെള്ളം നമ്മൾ കളയേണ്ട കാര്യമില്ല. ആ വെള്ളവും നമുക്ക് കോഴിത്തീറ്റയുടെ കൂടെ മിക്സ് ചെയ്ത് കൊടുക്കുക, അല്ലെങ്കിൽ കോഴിക്ക് കുടിക്കാനുള്ള വെള്ളത്തിൽ നമുക്ക് കൊടുക്കാവുന്നതാണ്. അപ്പോൾ ഇങ്ങനെ നമ്മൾ ഓൾറെഡി പറഞ്ഞിട്ടുണ്ട്, ഇംഗ്ലീഷ് മരുന്നുകൾ കൊടുക്കുന്നതിനേക്കാളും നല്ലത് ഈ മഴക്കാലത്ത് നമ്മൾ പച്ചിലകളും അല്ലെങ്കിൽ പച്ചമരുന്നുകളൊക്കെ ചേർത്ത് തിളപ്പിച്ച വെള്ളം കോഴികൾക്ക് കൊടുക്കുന്ന അസുഖങ്ങളൊക്കെ വരാതിരിക്കും. അപ്പോൾ കൂടുതലും എനിക്ക് തോന്നുന്നു ഈ ചകഞ്ഞ് കിടക്കുന്ന കോഴികൾക്ക് അസുഖങ്ങളൊക്കെ കൂടുതലായിട്ട് വരാറുണ്ട്. അതുപോലെ കൂട്ടി നിൽക്കുന്നതിനും വരാറുണ്ട് കേട്ടോ. അപ്പോൾ ഈ ഞാൻ പറഞ്ഞ ഈ മെത്തേഡ് ആരെങ്കിലും ചെയ്യാത്തവരൊക്കെ ഉണ്ടെങ്കിൽ അത് ഒന്ന് ചെയ്ത് നോക്കി കോഴിക്ക് കൊടുത്തിട്ട് കോഴി തിന്നുന്നുണ്ടോ, കോഴിക്ക് മുട്ടയിടുന്നതൊക്കെ കൂടുന്നുണ്ടോ, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഒന്ന് കമൻ്റായിട്ടൊന്ന് അറിയിക്കുക. അപ്പം എന്തെങ്കിലും വേറെ ഡൗട്ടുകളോ കാര്യങ്ങളോ എന്തെങ്കിലുമൊക്കെ ഉള്ളവർക്ക് കമൻ്റായിട്ട് ചോദിക്കാവുന്നതാണ്. ഞാൻ പറ്റുന്ന പോലെയൊക്കെ റിപ്ലൈ ചെയ്തു കൊള്ളാം. അപ്പോൾ പഴുത്തതാണെങ്കിൽ ശരിക്കും നമ്മളൊന്ന് വേവിക്കേണ്ട കാര്യമൊന്നുമില്ല, ചുമ്മാ വെച്ച് കൊടുത്താൽ മതി. തൊണ്ടോടുകൂടി അതിൻ്റെ കുരു എല്ലാം കോഴി തിന്നോളും. കോഴിക്ക് ഭയങ്കര ഇഷ്ടമാണ്. അതുപോലെ മുട്ടത്തൊണ്ട്, പിന്നെ മീനിൻ്റെ വേസ്റ്റുകൾ, ഇതെല്ലാം നമുക്ക് കൊടുക്കാവുന്നതാണ്. പിന്നെ ഇതൊക്കെ കൊടുക്കുമ്പോൾ നമ്മൾ കൂട്ടിനകത്ത് വെച്ച് കൊടുക്കുമ്പോഴത്തേക്കും അതെല്ലാം കോഴിക്കൂടെല്ലാം വൃത്തികേടാക്കാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ എപ്പോഴും ഫീഡിങ് ട്രേ പോലെ അല്ലെങ്കിൽ നിരത്താത്ത ഒരു പാത്രത്തിലൊക്കെ വെച്ച് കൊടുക്കുന്നതായിരിക്കും നല്ലത്. കോഴികളാകപ്പാടെ ചകഞ്ഞ് വൃത്തികേടാക്കുന്ന, അപ്പോൾ ഭയങ്കര ദുർഗന്ധം വരും. അതുപോലെ തന്നെ അസുഖങ്ങളും കോഴികൾക്ക് പെട്ടെന്ന് കിട്ടും. അപ്പോൾ അതൊക്കെ ഒഴിവാക്കാൻ നമ്മൾ ശ്രദ്ധിച്ചാൽ മതി. അപ്പോൾ കൂടുതൽ വൃത്തികേടാവുന്ന സാധനങ്ങളുണ്ടല്ലോ, പഴയ വേസ്റ്റുകൾ, പഴയ ചോറ്, അതുപോലെ മീൻ, അങ്ങനത്തെ സാധനങ്ങളൊക്കെ നമ്മൾ കൂട്ടിൽ നിന്ന് കോഴീനെ ഇറക്കി വിടുന്ന സമയത്ത് പുറത്ത് നിന്ന് തിന്നുന്ന രീതിയിൽ പാത്രം സെറ്റ് ചെയ്യുക. കൂട്ടിനകത്ത് വെച്ച് ഒരിക്കലും കൊടുക്കാതിരിക്കുക. അപ്പോൾ ഇങ്ങനെ വേവിച്ച് ഇതൊക്കെ സംഭവം നമ്മൾ ഫുള്ളത് തിന്നോളൂ. അതിൻ്റെ തൊണ്ട് സഹിതം ബാക്കി വയ്ക്കാതെ തിന്നോളൂ. പക്ഷേ കുറച്ച് സമയം എടുക്കും, പെട്ടെന്ന് അത് ഫുള്ളതൊന്നും തിന്ന് തീർക്കത്തില്ല. ഇന്ന് കൊടുത്തു കഴിഞ്ഞ് കഴിഞ്ഞാൽ വൈകുന്നേരത്തേക്ക് അത് ഫുള്ളത് തീർത്തേക്കും. ഇനിയിപ്പോൾ കുറച്ച് കോഴികളൊക്കെ ആണെങ്കിൽ തിന്നുന്നുള്ളൂ എന്നുണ്ടെങ്കിൽ പിറ്റേ ദിവസത്തേക്ക് എതിർക്കത്തില്ല. വേറെ തീറ്റയൊക്കെ ഉണ്ടെങ്കിൽ ഇത് അവിടെ ബാക്കി വയ്ക്കും, തിന്നത്തില്ല. അപ്പോൾ വേറെ ഒന്നും ഇല്ല എന്നുണ്ടെങ്കിൽ ഇത് ഉറപ്പായിട്ടും തിന്നിരിക്കും. അതുപോലെ തേങ്ങ, പഴകിയ തേങ്ങ, പിന്നെ ചക്കക്കുരു വേവിച്ചത്, ഇതെല്ലാം കോഴികൾ തിന്നോളും. അത് നമ്മളങ്ങ് വെച്ച് കൊടുത്താൽ മതി. അപ്പോൾ ഈ കൊത്തുന്ന ആ ഒരു സംഭവം ഇല്ലാണ്ടായി തീരും. പിന്നെ തൂവൽ കൊഴിയുന്നത് അങ്ങനെയുള്ള, പിന്നെ കോഴിക്ക് എപ്പോഴും വയറ് ഫില്ലായിട്ടിരിക്കും. പിറ്റേ ദിവസം എന്തായാലും കോഴി മുട്ടയിടുകയും ചെയ്യും. അപ്പം നിങ്ങൾ ഈ ടിപ്പൊന്ന് പരീക്ഷിച്ചിട്ട് അതിൻ്റെ അഭിപ്രായം കമൻറ്റ് ബോക്സിൽ അറിയിക്കുക. അപ്പോൾ ഇതുവരെ വീഡിയോ കണ്ട എല്ലാവർക്കും എൻ്റെ ഹൃദയം നിറഞ്ഞ നന്ദി. വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. എല്ലാവർക്കും നമസ്കാരം.